ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. വാസുദേവായ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ. ഇന്നത്തെ അധ്യായമാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. രണ്ടാമത്തെ അധ്യായം തൊട്ട് കേൾക്കുന്നതാണല്ലേ നമ്മള് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. മൂന്നാമത്തെ അധ്യായത്തിൽ ത്രിഗുണങ്ങളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ആ അധ്യായത്തെ ത്രിഗുണങ്ങളെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഈ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതിനു മുന്നേ രണ്ടാമത്തെ അധ്യായത്തിൽ 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇന്നലെ എന്താ കണ്ടത്? ഇന്നലെ അർച്ചന കുറെ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ബ്രഹ്മം എന്നാൽ എന്താണ്? പിന്നെ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രം എന്നാൽ എന്ത്? ക്ഷേത്രജ്ഞൻ എന്താന്നൊക്കെ ചോദിച്ചു. അതിനൊക്കെ പറഞ്ഞു. ക്ഷേത്രം എന്ന് പറഞ്ഞാല് എന്താണ്? ശരീരത്തെയാണ് പറയുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ശരീരത്തിന്റെ 24 ഘടകങ്ങൾ ഏതെല്ലാമാണ്? 24 ഘടകങ്ങൾ കണ്ടു നമ്മൾ ഇന്നലെ അല്ലെ? 24 ഏതൊക്കെയാണത്? പഞ്ചമഹാഭൂതങ്ങൾ, ആകാശം, ഭൂമി, വായു, കർമ്മേന്ദ്രിയങ്ങൾ, കാല്, കയ്യ്, ഉൽപാദനേന്ദ്രിയം, ശബ്ദം, ബുധം, ത്വക്ക്. ത്രിഗുണങ്ങൾ രജോ ഗുണം, തപോ ഗുണം, തദോ ഗുണം. ഇന്ദ്രിയങ്ങൾ രൂപം, സ്പർശം, രസം, ഗന്ധം, ശബ്ദം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അവ്യക്തത. അത് നോക്കിയാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്. ഞാൻ നല്ല അങ്ങനെയല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞത് പോലെ നോക്കിയാൽ മതി. ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പിന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അങ്ങനെ അങ്ങനെ എഴുതിയാൽ നമുക്ക് മനസ്സിലാവും, ഓർമ്മ നിൽക്കും. ക്ലിയർ ആയി. അപ്പൊ അങ്ങനെ പഠിക്കുക. ബുക്കിൽ പറയുമ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷൻ വരും. അതിൽ കുറച്ച് അങ്ങനെ ഒരു ഇതിലല്ലേ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ 13 കഴിഞ്ഞു. അപ്പൊ ഇന്ന് 14ാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോ നമുക്കറിയാം ത്രിഗുണങ്ങൾ നമ്മള് എങ്ങനെയാണ് വരുന്ന ത്രിഗുണങ്ങള് എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത്? നമ്മളെ ഭൗതിക പ്രകൃതിയിലേക്ക് നമ്മൾ വരുമ്പോ ഈ ഇതിലേതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കും. ആ ഗുണത്തിനനുസരിച്ചാണ് എന്ത് വരുന്നത്? നമ്മുടെ സ്വഭാവങ്ങള് രൂപീകരിക്കുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മത്തിലെ ശരീരത്തെ തീരുമാനിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ? അപ്പൊ ഇത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പൊ ഈ അധ്യായത്തിൽ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവീക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയ സർവേ പരാം സിദ്ധിമിതോ ഗതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോ എന്നോട് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറയാണ്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? ആ സർവോത്കൃഷ്ടമായ
ജ്ഞാനത്തെ കുറിച്ച് ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഏതിനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ സാധിച്ചത്? ആ സർവോത്കൃഷ്ടമായ ജ്ഞാനം. അതിനെ കുറിച്ച് നിന്നോട് ഏതിനെ കുറിച്ചാണ് അപ്പോൾ പറയുന്നത്? ത്രിഗുണങ്ങളെ കുറിച്ച്. ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് ഋഷികൾക്ക് എങ്ങനെയാണോ സാധിച്ചത് അതിനെ കുറിച്ച് പറഞ്ഞു തരാന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തിനെ കുറിച്ച് ഇവിടെ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതിനെ മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണോ പരിപൂർണത നേടാൻ സാധിച്ചത് അതിനെ കുറിച്ചാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമാ സാധർമ്യമാഗതഃ സർഗോപി നോപജായന്തേ പ്രളയേനാവ്യഥിന്തിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പോ ഈ ഒരു ജ്ഞാനത്തില് ഇതിനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ജ്ഞാനത്തിൽ നമ്മൾ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഇത് മനസ്സിലാക്കിയ വ്യക്തികൾക്ക് സാധിക്കും. അതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. വീണ്ടും ഈ ഭൗതിക ലോകത്തില് ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല അവർക്ക്. അങ്ങനെയുള്ളവർക്ക് സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. സൃഷ്ടി വരുമ്പോ ജനിക്കേണ്ടതായിട്ടും പ്രളയം വരുമ്പോ ആകുലചിത്തനാവേണ്ടതായിട്ടും വരുന്നില്ല. അങ്ങനെയുള്ളവർക്കാണ് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക്. സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. അപ്പോ എന്താ പറയുന്നത് ഇവിടെ? നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം, എല്ലാ ജീവിവർഗങ്ങൾക്കും ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പോ അവയുടെ ബീജപ്രദാതാവായ പിതാവും ആര് തന്നെയാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ്, എല്ലാ ജീവസത്തകളുടെയും ആദ്യ പിതാവ് ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. അത് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. സർവയോനീഷു കൗന്ദേയ മൂർധയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹാത്യോ നിരഹം ബീജപ്രദാപിത. അപ്പോ നാനാരൂപേണയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അവയുടെ പിതാവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനിവിടെ പറഞ്ഞു തരാണ്. ശ്രീകൃഷ്ണനാണ് എല്ലാ ജീവസത്തകൾക്കും ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കൾക്കും ജീവസത്തകൾക്കെല്ലാം ആദി പിതാവാണെന്ന് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഭൗതികമായും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് എന്ത്? ജീവസത്തകൾ എന്ന് പറയുന്നത്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതിയുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ഉള്ളത്. എവിടെയാണ്? ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹം. എവിടെയാണ്? ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന ഉന്നത ഗ്രഹത്തിൽ, ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗ്രഹം അല്ലെ? ബ്രഹ്മാവിന്റെ ഗ്രഹം ഏതാണത്? ആ ഗ്രഹത്തിന് എന്താ പറയാ നമ്മള്? അതിന്റെ പേരെന്താ? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തിന്റെ പേര്? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹത്തിന്റെ പേരെന്താ? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം. സത്യലോകം എന്ന് പറയും, ബ്രഹ്മലോകം എന്ന് പറയും. ആ ബ്രഹ്മലോകത്തില് പോലും കാണപ്പെടുന്നുണ്ട് എന്ത്? ജീവാത്മാക്കള്. ഏറ്റവും ഉയർന്ന ശ്രേഷ്ഠമായ ജീവാത്മാക്കളാണ് ദേവന്മാരൊക്കെ ജനിക്കുന്നത്. എങ്ങനെയാണ്? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജീവാത്മാക്കളാണത്. അപ്പോ ആ ഭൂലോകത്തില് മാത്രല്ല ബ്രഹ്മാവ് വാഴുന്ന സ്ഥലം, അതായത് സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകത്തിലും
എന്തുണ്ട് ഈ ജീവാത്മാക്കളെ കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഭൂമിക്കുള്ളില്, വെള്ളത്തില്, അഗ്നിയില് പോലും എന്തുണ്ട് ഈ ജീവാത്മാക്കളുണ്ട്. എല്ലായിടത്തും ജീവസത്തകൾ ഉണ്ടെന്ന് പറയണം. ഈ 84 ലക്ഷം ജീവഗണങ്ങൾ എന്ന് പറയുന്നത് ഭൂമിയില് മാത്രമല്ല, വെള്ളത്തില്, അഗ്നിയില്, പിന്നെ ഈ ബ്രഹ്മലോകത്ത് എല്ലാവിടും എന്തുണ്ട് ഈ ജീവാത്മാക്കള് ഉണ്ടെന്ന് പറയാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ പറഞ്ഞത് പിക്ചർ അല്ലെ, അതായത് മനുഷ്യരിൽ മാത്രമേ, മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, ജലജന്തുക്കള്, സമുദ്രത്തിന്റെ അടിയില് കണ്ടില്ലേ, ഇതൊക്കെ എന്താണ് ഈ 84 ലക്ഷത്തില് വരുന്നതാണ്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവഃ നിപാതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വം, രജസ്, തമസ്. ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ശാശ്വതമായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഗുണങ്ങളാൽ ഭക്തനാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ എത്തുന്നവരെ ജീവാത്മാവ് എങ്ങനെയാണ്? ജീവാത്മാവ് പരിശുദ്ധമാണ്. എപ്പോഴാണോ ഭൗതിക പ്രകൃതിയുടെ സംയോഗം ഉണ്ടാകുന്നത്, അപ്പോഴാണ് അത് ത്രിഗുണങ്ങളാൽ ഭക്തനാകുന്നത്. അപ്പൊ ജീവാത്മാവ് ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെടുന്നത് എപ്പോഴാണ് അത് ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നത്, അപ്പോഴാണ് ഈ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നത്? ത്രിഗുണങ്ങളാൽ ബദ്ധനാകുന്നത്. അതുവരെ ജീവാത്മാവ് പരിശുദ്ധമായിട്ടുള്ളതാണ്. ഇനി ഓരോ ഗുണങ്ങളെ കുറിച്ച് ഓരോ ഗുണങ്ങളും എങ്ങനെയാണെന്ന് പറയാണ്. തത്ര സത്വം നിർമ്മലത്വ പ്രകാശഗമനാമയം സുഖ സംഖ്യേന ബദ്ധാതി ജ്ഞാന സംഖ്യേന ചാനക. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഓരോ ഗുണത്തിന്റെ പ്രത്യേകതകൾ പറയാണ്. ഫസ്റ്റ് തന്നെ സത്വഗുണത്തെ കുറിച്ച് പറയാണ്. സത്വഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? സത്വഗുണം മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം. രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അപേക്ഷിച്ച് നോക്കുമ്പോൾ വിശുദ്ധമായിട്ടുള്ളതാണ് എന്ത്? സത്വഗുണം. അത് പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. അത് പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ സത്വഗുണത്തിലാണെങ്കിലും നമുക്ക് എന്ത് വരുന്നുണ്ട്? ബന്ധനം വരുന്നുണ്ട്. അവിടെ സത്വഗുണത്തിൽ എങ്ങനെയാ വരുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സത്വഗുണത്തിലുള്ള വ്യക്തികളുടെ പ്രത്യേകത എന്താണ്? സത്വഗുണത്തിലുള്ളവർക്ക് ബുദ്ധിശാലികളായിരിക്കും. അവർക്ക് അറിവുണ്ടായിരിക്കും. അപ്പൊ അറിവുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്? ബുദ്ധിശാലികളാണ്. അറിവുണ്ടെങ്കിൽ അവർക്ക് നല്ല ജോലി കിട്ടാം, നല്ല പൈസ വരുമാനം ഉണ്ടാകും. അപ്പൊ അതനുസരിച്ച് അവർക്ക് എന്തുണ്ടാവും? സുഖ സൗകര്യങ്ങൾ കൂടുതലായിരിക്കും. അപ്പൊ അവരെ എന്തുകൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്? ഈ സുഖ സൗകര്യങ്ങൾ കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിച്ചിരിക്കുകയാണ് അവരെ. അപ്പൊ ഈ സത്വഗുണത്തില് നമുക്ക് ഈ ബ്രാഹ്മണന്മാരൊക്കെ നമുക്ക് എന്ത് പറയാം? സത്വഗുണത്തിലുള്ളവരാണെന്ന് പറയാം. കാരണം അവര് അറിവ് ഉള്ളവരാണ്. അവരെന്ത് ചെയ്യണം? അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടതാണ് അവര്, ബ്രാഹ്മണര് അല്ലെ. അപ്പൊ ഈ സത്വഗുണത്തില് നോക്കുമ്പോ നമുക്ക് പ്രകാശമാനമാണത്, പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. പിന്നെ സത്വഗുണത്തിലുള്ളവരെ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സത്വഗുണത്തിലുള്ളവരെ പ്രോബ്ലം എവിടെയാണ് വരുന്നത്? അവർക്ക് എന്ത് വരാൻ സാധ്യതയുണ്ട്? സത്വഗുണത്തിലുള്ളവർക്ക് അഹങ്കാരം ഉണ്ടാകും. കാരണം മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണ് ഞങ്ങൾ എന്നുള്ളൊരു തോന്നൽ ആർക്കുണ്ടാവും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് തോന്നും. കാരണം അവർക്ക് അറിവുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ അവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും അവർക്ക് അല്ലെ. കാരണം അവര് നല്ല സമൂഹത്തിൽ ഉയർന്ന ജോലി ഉണ്ടാകാം, അതിനനുസരിച്ചുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകും. അപ്പൊ എല്ലാവരെക്കാളും ഉയർന്ന രീതിയിൽ ജീവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ അവരുടെ ഉള്ളിൽ എന്ത് വരും? ഒരു അഹങ്കാരം വരും അവർക്ക്. താങ്കള് മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരാണ് എന്നുള്ളൊരു തോന്നൽ ആർക്കുണ്ടാകാം? ഈ സത്വഗുണത്തിലുള്ളവർക്ക്. അതുകൊണ്ടാണ് സത്വഗുണത്തിലുള്ളവർ എങ്ങനെയാണ് ബന്ധിക്കപ്പെടുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കപ്പെടാണ് ഈ സത്വഗുണത്തിലുള്ളവര്. മനസ്സിലായോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് രജോ ഗുണത്തെ കുറിച്ച് പറയാണ്. രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്താണ്? രജോ രാഗാത്മകം വിധി തൃഷ്ണ സംഘാസമുദ്ഭവം തന്നിഭത്താദി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോധിഷ്ഠ കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പോ അളവറ്റ തൃഷ്ണ, ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്.
അളവറ്റ തൃഷ്ണ എന്ന് വെച്ചാല് ആഗ്രഹം, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുണ്ടാകുന്നതാണ് എന്ത് രജോ ഗുണം എന്ന് പറയുന്നത്. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അത് ജീവൻ എന്ത് ചെയ്യാണ്? ഫലോദിഷ്ട കർമ്മങ്ങളിലാണ് കുടുക്കിയിടാനായിട്ട് ശ്രമിക്കുന്നത്. ഫലാദിഷ്ട കർമ്മം എന്ന് വെച്ചാല് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ കുടുക്കിയിടുക. അതായത് രജോ ഗുണത്തിലെ പ്രത്യേകത, ഫസ്റ്റത്തെ പ്രത്യേകത നമുക്ക് പറയുന്നത് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ഒരു ആസക്തി, ആ ഒരു ആകർഷണം ഏത് ഗുണത്തിലാണ് വരുന്നത്? രജോ ഗുണത്തിലാണ് വരുന്നത്. പിന്നെ രജോ ഗുണത്തിലുള്ളവർക്ക് ഫലോദിഷ്ട കർമ്മങ്ങളാണ്, അതായത് കർമ്മം ചെയ്യാനായിട്ട് ഒരു മടിയില്ലാത്തവരാണ് എന്ത്? ഈ രജോ ഗുണത്തിലുള്ളവര്. അതായത് കഠിനാധ്വാനം ചെയ്യാനായിട്ട്, കാരണം അവരെന്താണ്, അവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ആർക്ക്? രജോ ഗുണത്തിലുള്ളവർക്ക്. ആ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും? അവർ കുറെ കഷ്ടപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ കുറെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. അത് ചെയ്യാനായിട്ട് യാതൊരു മടിമാർക്ക് ഉണ്ടാവില്ല, ഈ രജോ ഗുണത്തിലുള്ളവർക്ക് ഉണ്ടാവില്ല. കാരണം അവരെ ലക്ഷ്യം, അവരെന്താണ് ആഗ്രഹിക്കുന്നത് അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ചിലപ്പോ അതായത് എത്ര കിട്ടിയാലും അവർക്ക് തൃപ്തി ഉണ്ടാവില്ല. ഇപ്പൊ അവരൊരു വീട് വെച്ച് കഴിഞ്ഞാല് അവർക്ക് തോന്നും ഇതിനേക്കാളും വലിയൊരു വീട് വെക്കണമായിരുന്നു. അപ്പൊ എന്ത് ചെയ്യും? ആ വീട് വെക്കാൻ വേണ്ടിയിട്ട് പൈസ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാൻ അവർക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പൊ ഒരു വണ്ടി മേടിച്ചു, അവർക്ക് തോന്നി ഇതിനേക്കാളും നല്ല വണ്ടി മേടിക്കണം. അതായത് എത്ര കിട്ടിയാലും അവർക്ക് തൃപ്തി ഉണ്ടാവില്ല, വേണം വേണം എന്നുള്ള തോന്നലായിരിക്കും. അതുകൊണ്ട് തന്നെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവരായിരിക്കും അവര്. അവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും. ഇതൊക്കെയാണ് ആരുടെ പ്രത്യേകതകൾ വരുന്നത്? ഈ രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകൾ വരുന്നത്. അപ്പൊ അവര് ഈ ഭൗതിക ലോകത്തിൽ അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവരിങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം എത്രയും പൈസ കിട്ടിയാലും വീണ്ടും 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 വേണം എന്നുള്ളൊരു തോന്നലാണ് ആർക്ക്? ഈ രജോ ഗുണത്തിലുള്ളവർക്ക്. അത് സൂക്ഷിച്ചു വെക്കുക, അതിങ്ങനെ കൂട്ടി വെക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അതാണ് രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകത. ഇനി തമോ ഗുണത്തെ കുറിച്ച് പറയാണ്. തമസ്തജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിഭത്താതി ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? ഈ തമോ ഗുണം എന്ന് പറയുന്നത്. സത്വഗുണത്തില് എന്തുകൊണ്ടാണ് ബന്ധിക്കപ്പെടുന്നത്? ജ്ഞാനം കൊണ്ടും സുഖം കൊണ്ടും, അല്ലെ? അറിവും സുഖവും, ഇത് രണ്ടും കൊണ്ടാണ് സത്വഗുണത്തിൽ ബന്ധിക്കുന്നെങ്കിൽ അജ്ഞാനം കൊണ്ടാണ് ഇവിടെ ബന്ധിപ്പിക്കുന്നത്. ജീവാത്മാവിനെ എങ്ങനെ ബന്ധിപ്പിക്കുന്നത്? അജ്ഞാനം കൊണ്ട്. പ്രമാദം, അലസത, നിദ്ര ഇതൊക്കെ കൂടിക്കൊണ്ടാണ് എന്ത്? ഈ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്നത്. അപ്പൊ ഈ അജ്ഞാനജന്യമായ തമോ ഗുണം എങ്ങനെയാണ്? മറ്റുള്ളവരെ വ്യാമോഹിപ്പിക്കുന്നതാണ്. തെറ്റെന്താണ് ശരിയെന്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെന്താണ്? ഇവര് പൊതുവെ എന്താണ്? അലസന്മാരായിരിക്കും. അലസന്മാരാണ് അവർ. യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കാണുന്നവരാണ് ആര്? ഈ പറഞ്ഞ ഈ തമോ ഗുണത്തിലുള്ളവര് ഒന്നിന്റെ സത്യം മനസ്സിലാക്കാൻ അവർ ശ്രമിക്കുകയില്ല. അവർക്ക് അത് അറിയാനായിട്ട് വലിയ ഇൻട്രസ്റ്റും ഉണ്ടാവില്ല, ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെ അവരെന്താണ്? ഉന്മാദം, പിന്നെ അലസത, നിദ്ര, പ്രമാദം ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് ആര്? ഈ തമോ ഗുണത്തിലുള്ളവര്. മടിയന്മാരായിരിക്കും എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. അജ്ഞാനമാണ് മെയിൻ ആയിട്ടുള്ളവരുടെ ലക്ഷണം പറയുന്നത്. അജ്ഞാനികളായിരിക്കും അവര്. ഇതൊക്കെയാണ്. പിന്നെ എന്താണ്? കുറെ ഉറങ്ങുന്നവര്, അങ്ങനെയൊക്കെ ആയിരിക്കും. കുറെ ഉറങ്ങുക, അതൊക്കെ എന്തിൽ വരുന്നതാണ്? തമോ ഗുണത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ 3 ഗുണത്തെ കുറിച്ച് കണ്ടു. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണത്തിലുള്ളവര് ജ്ഞാനം കൊണ്ടും, പിന്നെന്താണ്, എന്തുകൊണ്ടാണ് അവരെ ബന്ധിച്ചിരിക്കുന്നത്? ജ്ഞാനം കൊണ്ടും ഇതേപോലെ തന്നെ സുഖ സൗകര്യങ്ങൾ കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. രജോ ഗുണത്തിലുള്ളവരെ എങ്ങനെയാണ്? കാമി കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ, അതുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാല് അജ്ഞാനജന്യമാണ്. അജ്ഞാനം കൊണ്ട് വ്യാമോഹം, അലസത, നിദ്ര ഇതൊക്കെ കൊണ്ടാണ് ബദ്ധാത്മാവിനെ കുടുക്കിയിടുന്നത് എന്ന് പറയാം. ഇത് ഓരോ തരത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ കാണാണ്. ഇപ്പൊ ഇവിടെ നമ്മള് ഏറ്റവും മുകളിൽ കാണുന്നുണ്ട് അല്ലെ? മിൽക്കും ഫ്രഷ് വെജിറ്റബിൾ ഒക്കെ മേടിക്കുക. ഇതൊക്കെ ആരായിരിക്കും? സത്വഗുണത്തിലുള്ളവര്. ഈ തൂക്കിയിട്ടിരിക്കുന്ന മീറ്റ് സ്റ്റോളിന്റെ അവിടെ ഉള്ളത് തമോ ഗുണമായിരിക്കും. പിന്നെ ഈ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് ടേബിളിന്റെ അവിടെ ഇരിക്കുന്ന ആരുടെ? രജോ ഗുണത്തിലുള്ളവര്. 3 ഗുണത്തില്. പിന്നെ പക്ഷികളിലും മനുഷ്യരിലും മാത്രമല്ല, പക്ഷികളിലും മൃഗങ്ങളിലും എല്ലാവരിലും എന്തുണ്ട്? ഈ 3 ഗുണങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഫസ്റ്റ് കാണുന്ന പിക്ചർ, അടിയിൽ കാണുന്നത് ഏതാണ്? അരയന്നം, അല്ലെ? ഈ അരയന്നം ഏത് ഗുണത്തിലിരിക്കുന്നതാണ്?
സത്വഗുണത്തിലാണ് അരയന്നം. അറിയുന്നുണ്ടോ? അത് സത്വഗുണത്തിലുള്ളതാണ് എന്ത്? അരയന്നം. ഈ അരയന്നം ശുദ്ധജലത്തിലാണ് എപ്പോഴും കാണപ്പെടുന്നത്. ഇത് ശുദ്ധജലത്തിലാണ് എന്ത് കാണപ്പെടുന്നത്? എപ്പോഴും അരയന്നം കാണപ്പെടുന്നത്. അത് എന്തിന് ഉദാഹരണം നമുക്ക് പറയാം? സത്വഗുണത്തില് ഉള്ളതാണെന്ന് പറയാം. രണ്ടാമത്തത് ഹണിബി, തേനീച്ച. തേനീച്ച എന്താണ്? രജോ ഗുണത്തിലുള്ളത്. ആവശ്യത്തിൽ കൂടുതൽ തേൻ സംഭരിച്ചു വെക്കുക എന്നുള്ളതാണ് ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തേനീച്ച ചെയ്യുന്നത്. അപ്പൊ അത് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? നമ്മളെ പിടിച്ചു കുത്തും. അപ്പൊ ഈ രജോ ഗുണത്തിലുള്ളതാണ് എന്ത്? തേനീച്ച. അത് അതിനാവശ്യത്തിലുള്ളതിലധികം തേൻ സംഭരിച്ചു വെക്കുന്നു എന്ന് മാത്രമല്ല, നമ്മൾ അതിന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അത് ഉപദ്രവിക്കുന്നു. അത് തേനീച്ച, അതാണ് രജോ ഗുണം. മൂന്നാമത്തത് കാക്ക. കാക്ക എന്താണ്? തമോ ഗുണം. കാക്ക വൃത്തിയുള്ള സ്ഥലത്ത് ഒന്നും ഉണ്ടാവില്ല. എവിടെയാണ് ഉണ്ടാവുക? കാക്ക ഭക്ഷണം ഇതൊക്കെ കൊത്തി വലിക്കാനായിട്ട് വൃത്തിയില്ലാത്ത സ്ഥലത്ത് പോയിട്ട് കൊത്തി വലിക്കുക, അങ്ങനത്തെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? കാക്ക ചെയ്യുന്നത്. അപ്പൊ കാക്ക എന്തിന് ഉദാഹരണം പറയാം നമുക്ക്? തമോ ഗുണത്തിന് ഉദാഹരണം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ഓരോ ഗുണങ്ങളും നമ്മൾ എങ്ങനെയാണ് ബന്ധിക്കുന്നതെന്ന് പറയണേ. സത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂതമഃ പ്രമാദേ സംചയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു, തമോ ഗുണം ഉന്മാദം കൊണ്ട് ബന്ധിപ്പിക്കുന്ന. സത്വഗുണത്തിലുള്ളവർക്ക് സുഖങ്ങൾ നൽകിക്കൊണ്ടിരിക്കുക, സുഖങ്ങൾ കിട്ടും. രജോ ഗുണത്തിലുള്ളവരോ കാമ്യകർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നവര്. തമോ ഗുണത്തിലുള്ളവരെന്താണ്? ഉന്മാദം കൊണ്ട്. അങ്ങനെയാണ് ഓരോരുത്തരെയും എന്ത് ചെയ്യുന്നത്? ബന്ധിച്ചിരിക്കുന്നത്. രജസ് തമശ്ചാപി ഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ് തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജോ തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും, ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും, മറ്റു ചിലപ്പോൾ തമസ് സത്വ രജ ഗുണങ്ങൾ. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അതായത് ഈ മൂന്ന് ഗുണങ്ങളും എങ്ങനെയാണ്? എല്ലാവരിലും ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാവും. മനുഷ്യരില് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണം, ഇത് എല്ലാവരിലും ഈ ഗുണങ്ങൾ ഉണ്ടാവും. ചിലപ്പോ സത്വഗുണം കൂടിയിരിക്കാം, ചിലപ്പോ രജോ ഗുണത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത്, ചിലപ്പോ തമോ ഗുണമായിരിക്കും. ഇപ്പൊ രാവിലെ നമ്മളിൽ ഏറ്റവും കൂടുതൽ നമ്മളിൽ കാണുന്ന ഏത് ഗുണമായിരിക്കും? രാവിലെ നമ്മളിപ്പോ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ആ ഒരു സമയത്ത് നമ്മളിൽ ഉണ്ടാവുന്ന തമോ ഗുണമായിരിക്കും. രാവിലെ തന്നെ സത്വഗുണായിരിക്കും. സ്വാഭാവികമായിട്ട് എല്ലാവരിലും എന്താണ്? സത്വഗുണായിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോ ഒരു 10 മണി ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മളിൽ പതുക്കെ ഏത് ഗുണത്തിലായി തുടങ്ങും? രജോ ഗുണത്തിലേക്ക് തുടങ്ങും നമ്മള്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയി കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് പോകും? തമോ ഗുണത്തിലേക്ക് പോകും. അപ്പൊ എല്ലാവരിലും എന്തുണ്ട്? ഈ മൂന്ന് ഗുണങ്ങളും എല്ലാവരിലുണ്ട്. അത് ഓരോ സമയം അനുസരിച്ച് അല്ലെങ്കിൽ ഓരോ രീതി അനുസരിച്ച് നമുക്കത് മാറിക്കൊണ്ടിരിക്കുന്നു മാത്രം. ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? നമ്മളെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളെ പ്രവൃത്തികളിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമ്മൾ ഏത് ഗുണത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഈ മൂന്ന് ഗുണം എല്ലാവരിലും ഉള്ളതാണ്. ചിലവരിൽ സത്വഗുണം ഏറിയിരിക്കും, ചിലവരിൽ രജോ ഗുണം ഏറിയിരിക്കും, ചിലവരിൽ തമോ ഗുണം ഏറിയിരിക്കും. അത്രയുള്ള വ്യത്യാസം. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വ രജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാകാം. അതിനെയും അതിക്രമിച്ച വാസുദേവ അവസ്ഥയെ വിശുദ്ധ സത്വത്തിലെത്താം. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യരിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഏത് ഗുണാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്? സത്വഗുണാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. എങ്ങനെ? പരിശീലനത്തിലൂടെ നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ രജോ ഗുണം വളർത്തിയെടുക്കണമെങ്കിലോ ഇതേപോലെ തന്നെ മറ്റു ഗുണങ്ങളെ നമുക്ക് പരിശീലനത്തിലൂടെ നിയന്ത്രിക്കാം. ഓരോ ഗുണങ്ങളും നമുക്ക് ഏതാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് പരിശീലനത്തിലൂടെ നമുക്കത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭൗതിക പ്രകൃതിക്ക് മൂന്ന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തില് അനുഗ്രഹീതരാകാനായിട്ട് സാധിക്കും. ഈ സത്വഗുണത്തിന് മേലൊരു ഗുണമുണ്ട്. അതാണ് എന്ത്? വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്.
ഇപ്പൊ സത്വഗുണത്തിന്റെ മുകളിലാണ് എന്ത്? വിശുദ്ധ സത്വഗുണം. ആ വിശുദ്ധ സത്വത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. കാരണം എന്താണ്? സത്വഗുണം നമ്മളോട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, സത്വഗുണവും നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ സത്വഗുണത്തിന്റെ മുകളിലേക്ക് നമ്മൾ കടക്കാനായിട്ട് ശ്രമിക്കണം. കാരണം സത്വഗുണം നമ്മളെ ജ്ഞാനം കൊണ്ടും അതേപോലെ തന്നെ എന്താണ്, ജ്ഞാനം കൊണ്ടും പിന്നെ എന്തുകൊണ്ടാണ്? സുഖം കൊണ്ടും, അല്ലെ? സുഖം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യുന്നത് സത്വഗുണം. ആ സത്വഗുണത്തിന്റെ മുകളിലേക്ക് വസുദേവ അവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് രക്ഷപ്പെടാൻ സാധിക്കുന്നത്? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ ത്രിഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞാല് നമുക്ക് എന്താണ്? നമ്മൾ ഫസ്റ്റ് ശ്ലോകത്തിൽ കണ്ടില്ലേ, ഏത് മനസ്സിലാക്കിയിട്ടാണ് ഋഷിമാർക്ക് പോലും എന്ത് സാധിച്ചു? ഋഷിമാര് പോലും പരിപൂർണതയിലെത്താൻ സാധിച്ചത്. അപ്പൊ നമുക്ക് ഈ 3 ഗുണങ്ങളെ മറികടന്നു കഴിഞ്ഞാൽ നമുക്കും ചെയ്യാൻ സാധിക്കും, പരിപൂർണതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഈ 3 ഗുണങ്ങളും തമ്മില് ഒരു വലി നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ സത്വത്തിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. അപ്പൊ ഈ ശരീരത്തിന് എത്രയാണ്? 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണുകള്, 2 ചെവികള്, 2 നാസ്വാധാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം എന്നിവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ രീതിയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തെ കുറിച്ച് പറയാണ്. സത്വഗുണം അപ്പൊ ശരീരത്തിന് എത്രയാണ്? 9 ദ്വാരങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ളത്. ഏതൊക്കെയാണ്? 2 ചെവി, 2 നാസികാദ്വാരങ്ങൾ, 2 കണ്ണ്, പിന്നെന്താണ്? വായ്, ലിംഗം, മലദ്വാരം. 2, 4, 6, 3, 9 അല്ലെ? അപ്പൊ ഇത്രയും 9 ദ്വാരങ്ങളാണ് എന്തുള്ളത്? നമ്മുടെ ശരീരത്തിനുള്ളത്. ആ 9 ദ്വാരങ്ങൾ അല്ലെങ്കിൽ ഇത് സാത്വികത ലക്ഷണത്താൽ പ്രകാശിതമാകുമ്പോൾ നമ്മൾ ഏതവസ്ഥയിലാണ്? സത്വഗുണാവസ്ഥയിലാണെന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകത തന്നെ അവര് കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും കാണാനും ആർക്ക് സാധിക്കും? ഈ സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും അവര് പരിശുദ്ധരായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നവദ്വാരങ്ങളിലും പ്രവൃത്തമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങള് ആരിൽ കാണാനായിട്ട് സാധിക്കും? ഈ സത്വഗുണത്തിലുള്ളവരില് കാണാനായിട്ട് സാധിക്കും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേ താനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇനി രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് അതിയായ ആസക്തി ഉണ്ടാവും, എല്ലാത്തിനോടും നമുക്ക് ഭയങ്കര ആഗ്രഹം, അതുപോലെ തന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങള്, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ രജോ ഗുണമാണ് വർദ്ധിച്ചതെങ്കിൽ നമുക്ക് ഓരോന്നിനോടും ഭയങ്കര ആസക്തി ആയിരിക്കും, അത് വേണം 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 എന്നുള്ളൊരു തോന്നലായിരിക്കും. പിന്നെ കഠിനമായ ഫലോദിഷ്ട പ്രവർത്തനങ്ങൾ, അതായത് എന്തെങ്കിലും ഒരു കാര്യം വേണം തോന്നിക്കഴിഞ്ഞാൽ എന്താണ്? അതിന് വേണ്ടിയിട്ട് നമ്മൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, എന്തെങ്കിലും സാധനം കിട്ടണം കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം, അടക്കാനാവാത്ത ആഗ്രഹങ്ങള്, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച താമസേ താനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണമാണ് വർദ്ധിച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ തമോ ഗുണം നമ്മളിൽ വളരാണെങ്കിൽ നമുക്ക് തേജസ് ഉണ്ടാവില്ല. പിന്നെന്താണ്? കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല, നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല. നമ്മൾ എന്താണ്? വെറുതെ ഒരുത്തില് ഇങ്ങനെ എന്താ പറയാ, അലസന്മാരെ പോലെ നമ്മൾ ഇരിക്കും, അലസരായിരിക്കും നമ്മൾ. വ്യാമോഹം, പ്രമാദം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അതായത് അവര് ഒരു കാര്യവും ചെയ്യില്ല, കർമ്മം ചെയ്യാൻ അവർക്ക് ആഗ്രഹം ഉണ്ടാവില്ല. പിന്നെന്താണ്? മറ്റുള്ളവർ പറയുന്നത് അവർ കേൾക്കണം എന്നുണ്ടാവില്ല, തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇതൊക്കെ ആരുടെ പ്രത്യേകതകളാണ്? തമോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകളാണ്. തമോ ഗുണത്തിലുള്ളവര് അങ്ങനെയായിരിക്കും.
സാത്വികർ മരിക്കുമ്പോൾ ഇനി ഇവർക്ക് ഓരോരുത്തർക്കും മരണശേഷം ഇവർക്ക് എന്താ സംഭവിക്കുന്നത്? സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു. ഈ സത്വഗുണത്തിലുള്ളവർ മരണപ്പെടുമ്പോ അവരെവിടേക്കാ പോണത്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. നമ്മൾ ഏത് ലോകത്താ ജീവിക്കുന്നത്? ഭൗതിക ലോകത്തിൽ. എവിടെയാണ് നമ്മളുള്ളത്? നമ്മള് ഭൗതിക ലോകത്തിൽ എവിടെയാ? ഹരേ കൃഷ്ണ. ഭൂമിയില് ഭൂമി എന്ന് പറഞ്ഞത് ഭൂലോകം അല്ലെ. ഭൂലോകം എന്ന് പറയുന്നത് 7ാമത്തെ ലോകാണ് ഭൂലോകം. അപ്പൊ ഈ സ്വാത്വികര് മരിച്ചു കഴിഞ്ഞാൽ എവിടേക്കാ പോണ? ഋഷിവര്യന്മാരുടെ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക്, അതായത് 7ാമത്തെ ലോകത്തിൽ നിന്ന് അതിന്റെ മുകളിലേക്കുള്ള ലോകങ്ങൾ, 1 മുതലുള്ള ഏത് ലോകത്തിലേക്ക് നമുക്ക് ഒന്നില്ലെങ്കിൽ ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകാം. അങ്ങനത്തെ ലോകങ്ങളിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ മീൻസ് സാത്വികര് പോകുന്നത്. രജോ ഗുണത്തിലുള്ളവരാണ് മരിക്കുന്നതെങ്കിൽ, രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ എന്താണ്? ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അപ്പൊ രജോ ഗുണത്തിലുള്ളവര് ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെയാണുള്ളത്? ഭൗതികല്ലോ, ഈ ഭൂമിയില് എവിടെയാണുള്ളത്? ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവര് ഭൂമിയിലാണുള്ളത്. അപ്പൊ രജോ ഗുണത്തിലുള്ളവർ എവിടെ തന്നെ ജനിക്കുന്നത്? ഭൂമിയിൽ തന്നെ ജനിക്കും. തമോ ഗുണത്തിലുള്ളവരോ അവര് മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുക. തമോ ഗുണത്തിൽ അപ്പോ ഒരു മനുഷ്യന്റെ ജന്മം കിട്ടിയിട്ട് നമ്മൾ തമോ ഗുണത്തിലാണ്, നമ്മൾ എപ്പോഴും തമോ ഗുണാണ് പ്രവർത്തികൾ ചെയ്യുന്നെങ്കിൽ നമ്മൾ വീണ്ടും ആരായിട്ട് പോകാണ്? മൃഗങ്ങളായിട്ട്. കാരണം ഒരു മൃഗജന്മം എല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ മൃഗങ്ങളെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ അടുത്ത ജന്മം വീണ്ടും എന്തായിട്ട് തന്നെ മാറാണ്? മൃഗങ്ങളായിട്ട് തന്നെയായിരിക്കും പിറക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ സാത്വികരാണെങ്കിൽ അവര് ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ലോകങ്ങളിലേക്ക് പോകും. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിലോ നമ്മള് മൃഗങ്ങളായിട്ടായിരിക്കും ജന്മമെടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇനി ഓരോന്നിന്റെ കർമ്മത്തിന്റെ ഫലം, സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അത് സ്വാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? അത് വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയാം. രജോ ഗുണത്തിന്റെ ഫലം ദുഃഖമായിരിക്കും. കാരണം രജോ ഗുണത്തിൽ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവരാണ്. അപ്പൊ ആ ഫലം നമ്മൾ ആഗ്രഹിച്ച ഫലം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാകും? ദുഃഖം അനുഭവപ്പെടും. തമോ ഗുണത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലം എങ്ങനെയായിരിക്കും? അത് മൗഢ്യവും അജ്ഞാനവുമായിരിക്കും. തമോ ഗുണത്തില് കാരണം അവര് ചെയ്യുന്നത് അവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല അവർ ചെയ്യുന്നത് എന്താണെന്ന്. അതാണ് തമോ ഗുണത്തിന്റെ പ്രത്യേകത. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം എങ്ങനെയാണ്? അത് മൗഢ്യമായിരിക്കും, അജ്ഞാനമായിരിക്കും. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ ജഗന്യാ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് വരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിലേക്കും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവികള് എവിടേക്കാണ് പോകുന്നത്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് പോകുക. സാത്വിക സ്വഭാവികള് നമ്മൾ പറഞ്ഞു 7ാമത്തെ ലോകാണ് ഭൂമി. അപ്പൊ അതിന്റെ മുകളിലേക്കുള്ള ലോകങ്ങളിലേക്കാണ് ആര് പോകുന്നത്? സാത്വിക സ്വഭാവത്തിലുള്ളവർ പോകുന്നത്. രാജസിക പ്രകൃതിയിലുള്ളവര് ഈ ഭൂലോകങ്ങളിൽ തന്നെ ജീവിക്കുന്നു പറഞ്ഞു. നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവര് എവിടേക്കാ പോണത്? നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുക. അപ്പൊ 7, 14 ലോകങ്ങളും അതിന്റെ അടിയിൽ എന്തുണ്ട്? നരകലോകങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ടാണ് അവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. വായിക്കാൻ പറ്റുന്നില്ല, ഒരു സെക്കൻഡ്. ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേ വിമുക്തോ മൃതമശ്നുതേ. ഇവിടെ എന്താ പറഞ്ഞ? ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതാസ്വദിക്കാൻ സാധിക്കും. ഇവിടെ എന്താ പറഞ്ഞ? ഗുണാനേതാന തീത്രിത്രീൻ എന്ന് പറഞ്ഞത് ഈ ഗുണങ്ങളിൽ നിന്ന് നമുക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുക. ഇതിന് എങ്ങനെയാണ് നമുക്ക് ഇതിനെ അതിജീവിക്കാൻ സാധിക്കുക? അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതായത് ഈ 3 ജനനം, മരണം, വാർദ്ധക്യം ഈ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനായി കഴിഞ്ഞാൽ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് സത്വ രജോ തമോ ഗുണങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാല്
ജനനം, മരണം, വാർദ്ധക്യം ഈ മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഈ ഗുണങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെന്താണ്, അത് മാറ്റാനായിട്ടില്ല നമ്മൾ ശ്രമിക്കുക. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല, ഈ ജനന മരണ വാർദ്ധക്യം ഈ ക്ലേശങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടതായിട്ട് നമുക്ക് വരില്ല. ഈ ഒരു ജീവിതത്തിൽ തന്നെ അമൃത് ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ ഇനി അർജുനൻ ഇത് കേട്ടപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്, അതായത് ഈ ത്രിഗുണങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് അല്ലെ. അപ്പൊ ത്രിഗുണങ്ങൾ അതിക്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. കാരണം അത് ചെയ്തു കഴിഞ്ഞാലാണ് ഇവിടെ പറഞ്ഞത് അല്ലെ. ഇവിടെ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് അതിന് ഗുണേനേതാന തീത്യത്രി എന്നാ പറഞ്ഞത് അല്ലെ. ഈ ഗുണങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാല് ആ സാധിച്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയുള്ളവർക്കാണ് അല്ലെങ്കിൽ ഗുണങ്ങൾ അതിജീവിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. പിന്നെന്താണ് ചോദിക്കുന്നത്, എങ്ങനെയായിരിക്കും അവരുടെ പെരുമാറ്റം, എങ്ങനെയായിരിക്കും അത്, എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്. ഇങ്ങനെ 3 കാര്യമാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആ ചോദ്യം ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ ശ്രീ ഭഗവാനുവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവർത്താനി കാക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണാ വർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നൈകതേ സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ടാശ്മ കാഞ്ചനഃ തുല്യപ്രിയ പ്രിയോ ധീര തുല്യ നിന്ദാത്മസു സംസ്തുഭി മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറഞ്ഞത്? ഹേ പാണ്ഡുപുത്ര, അർജുനനോട് പറയാണ്, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ? ആർക്കാണോ പ്രകാശം, ആസക്തി, വ്യാമോഹം ഇതിന്റെ സാന്നിധ്യത്തില് വെറുപ്പുണ്ടാകാത്തത്, അല്ലെങ്കിൽ അതിന്റെ അസാന്നിധ്യത്തില് അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകാത്തത്, ആർക്കാണോ ഇത് ഇല്ലെങ്കിൽ വേണമെന്ന ആഗ്രഹമില്ല, ഉണ്ടെങ്കിൽ അതിനോട് വെറുപ്പും തോന്നുന്നില്ല, അങ്ങനെയുള്ളവര് പിന്നെന്താണ്, പ്രകൃതി ഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളില് അതിൽ നിന്ന് ഉളവാകുന്ന പ്രതികരണങ്ങളില് ആരാണോ പ്രക്ഷുബ്ധനാകാതിരിക്കുന്നത്, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നത് ആരാണോ, പ്രകൃതിയുടെ ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനെ പോലെ അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുന്നത് ആരാണോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നത് ആരാണോ, ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. എങ്ങനെയുള്ള വ്യക്തിയാണ് ഗുണാതീതൻ എന്ന് പറയുന്നത് നമ്മള്? അതായത് ഈ ഗുണങ്ങളെ മറികടന്ന വ്യക്തി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? പ്രകാശത്തിന്റെയും ആസക്തിയുടെയും അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് ആ വ്യക്തിക്ക് വെറുപ്പുണ്ടാകുന്നില്ല, അത് ഇല്ലെങ്കിലോ അത് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം മനസ്സിലാക്കിയിട്ട് ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഉദാസീനനെ പോലെ ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. പിന്നെന്താണ്, സുഖദുഃഖങ്ങളെ തുല്യമായിട്ട് കാണാൻ ശ്രമിക്കുക. ആരുടെ ദൃഷ്ടിയിലാണോ? പിന്നെന്താണ്, മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ല. പിന്നെ ആർക്ക് പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നുമില്ല. പിന്നെ ധീരനും മറ്റുള്ളവർ നമ്മളെ നിന്ദിച്ചു പറഞ്ഞാലും സ്തുതിച്ചു പറഞ്ഞാലും നമ്മളെ മാനിച്ചാലും അഭിമാനിച്ചാലും നമ്മുടെ സമചിത്തതയോടെ ശത്രുതാ മനോഭാവം ഇല്ലാതെ അങ്ങനെ ഉള്ളൊരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതൻ എന്ന് പറയാം. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഗുണങ്ങൾക്ക് അതീതനാണ്. മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവത്തെ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക്
വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? വേഗത്തിൽ തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനത്തെ ഒരു അവസ്ഥയിലും പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് പോകാം. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഇവിടെ. ഒരു മിനിറ്റ്. ഇനിയൊരു കഥ പറയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ് ഇവിടെ മെയിൻ ആയിട്ട്? നമ്മൾ എന്താ നമുക്ക് മനസ്സിലായത് എന്താണ് ഇവിടെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അപ്പൊ സത്വ രജോ തമോ ഗുണങ്ങൾ, ഈ തമോ ഗുണങ്ങളില് ഈ ഗുണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ അതിക്രമിക്കാനായിട്ട്, ഇതിനെ മറികടക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ചിലപ്പോ നമ്മളിൽ സത്വഗുണം മുന്നിൽ നിൽക്കാം, ചിലപ്പോ രജോ ഗുണം നിൽക്കാം, ചിലപ്പോ തമോ ഗുണം നിൽക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഇതിനെ മറികടന്ന് നമുക്ക് എവിടേക്ക് എത്തേണ്ടത്? വിശുദ്ധ സത്വത്തിലേക്ക്, അതായത് വസുദേവ അവസ്ഥ, വിശുദ്ധ സത്വത്തിലേക്ക് നമ്മൾ ഉയരാനായിട്ട് ശ്രമിക്കണം എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കിയുള്ളത്. അപ്പൊ ഇവിടെ ഒരു കഥ പറയാണ്. അതായത് തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തി വിശുദ്ധ സത്വത്തിലേക്ക് ഉയർന്ന ഒരു കഥ പറയണം. അപ്പൊ നമുക്ക് സാധിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഏത് ഗുണത്തിലാണെങ്കിലും നമുക്ക് സാധിക്കാവുന്ന ഒരു കാര്യമാണത്. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്കത് സമയമുണ്ടായി. ഹരേ കൃഷ്ണ, അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അപ്പൊ അത് രത്നാകരൻ എന്ന് പറഞ്ഞ ഒരു കാട്ടാളന്റെ കഥയാണ് അവിടെ നമ്മൾ ആ പിക്ചർ കണ്ടത്. രത്നാകരൻ എന്ന് പറഞ്ഞൊരു കാട്ടാളൻ, അദ്ദേഹത്തിന്റെ കഥയാണ് പറയുന്നത്. രത്നാകരൻ ഒരു കാട്ടാളനാണ്, കൊള്ളക്കാരനാണ്. കൊള്ളയടിക്കുക, കാട്ടിലൂടെ പോകുന്നവരുടെ ഒക്കെ സ്വത്ത് കൊള്ളയടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏത് ഗുണത്തിലാണ് നിൽക്കുന്നുണ്ടാവുക? തമോ ഗുണത്തിലായിരിക്കും. തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ആ കാട്ടിലൂടെ പോകുക, ആര് പോയാലും അവരിൽ നിന്ന് എന്താണ്? സ്വത്തും പൈസയും ഒക്കെ കൊള്ളയടിക്കും. പിന്നെന്താണ് ചെയ്യാം? പിന്നെ പക്ഷികളെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പിടിക്കുക. ഇതൊക്കെയാണ് അയാളുടെ മെയിൻ ആയിട്ടുള്ള ജോലി. തമോ ഗുണത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നാരദ മഹർഷി വരാണ് അതില്. അപ്പൊ നാരദ മഹർഷി വരുമ്പോ, നാരദ മഹർഷിയെ കാണുമ്പോ തന്നെ ചൈതന്യാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ തന്നെ എന്താണ്, സ്വാഭാവികമായിട്ടും എല്ലാവരോടും ചോദിക്കുന്ന പോലെ തന്നെ സ്വർണവും പൈസയൊക്കെ ചോദിച്ചു. അപ്പൊ നാരദ മഹർഷിയിൽ ഒന്നുമില്ല. മഹർഷിയാണ് അല്ലെ, ഒന്നുമില്ല. അപ്പൊ നാരദ മഹർഷി ഒന്നും എന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കള്ളം പറയുന്നതാണെന്നാണ് അവർ വിചാരിക്കുന്നത്, രത്നാകരൻ വിചാരിക്കുന്നത്. അപ്പൊ പറയും ഇല്ല, ഇതിൽ ഒന്നുമില്ല എന്നൊക്കെ പറയും. അപ്പൊ പറയും, നാരദ മഹർഷി ചോദിക്കും, നീ ചെയ്യുന്നത് കൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതല്ലെങ്കിൽ നീ ചെയ്യുന്ന തെറ്റിന്റെ ഫലം നിന്റെ ഭാര്യയും മക്കളും ഏൽക്കുമെന്ന് ചോദിക്കും. അപ്പൊ അയാൾ പറയണ അവരേൽക്കും, കാരണം അവർക്കും കൂടി വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യണെന്ന് പറയും. അപ്പൊ പറയും, നീ ചോദിച്ചിട്ട് വരാൻ പറയും അവരുടെ അടുത്ത്. അപ്പൊ നാരദ മഹർഷിയുടെ അടുത്ത് പറയും, നിങ്ങൾ എന്നെ പറ്റിച്ച് കടന്നു കളയാൻ വേണ്ടിയിട്ടല്ലെന്നായിരിക്കും ആര് ചിന്തിക്കുന്നത്? രത്നാകരൻ. കാരണം നല്ല രീതിയിലൊരു ചിന്ത ആർക്കില്ല? രത്നാകരൻ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ പറയില്ല, ഞാൻ ഇവിടെ തന്നെ നിക്കാം, നീ പോയിട്ട് ചോദിച്ചിട്ട് വരാൻ പറയും. അങ്ങനെ രത്നാകരൻ പോയി ഭാര്യയുടെ അടുത്ത് ചോദിക്കാണ്, ഞാനിപ്പോ ഈ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം, കാരണം നിനക്കും മക്കൾക്കും കൂടി വേണ്ടിയിട്ടല്ലേ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പൊ ഇതിന്റെ ഫലം നീയും കൂടി അനുഭവിക്കുന്നു ചോദിക്കും. പറയും, ഞാൻ എന്തിനാ അനുഭവിക്കുന്നത്? നിങ്ങളല്ലേ ചെയ്യുന്നത്, എനിക്കത് അനുഭവിക്കണ്ടല്ലോ എന്ന് ചോദിക്കും. അപ്പോഴാണ് രത്നാകരന് മനസ്സിലാവണത് താൻ ചെയ്യുന്ന തെറ്റിന്റെ ഫലം താൻ മാത്രമാണ് അനുഭവിക്കുന്നത്. അങ്ങനെ തിരിച്ച് ഓടി വന്ന് നാരദ മഹർഷിയുടെ അടുത്ത് പറയാണ്, ഞാൻ ഇല്ല, ഭാര്യ അനുഭവിക്കില്ല, ഞാൻ മാത്രമാണ് അനുഭവിക്കുന്നത്, അപ്പൊ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയാണ്. അപ്പൊ നമുക്കറിയാം അതുവരെ എന്താണ്, എല്ലാവരും പിടിച്ചു പറിക്കുക, പിന്നെ അതുപോലെ തന്നെ മൃഗീയമായിട്ട് അത്രയും ഉപദ്രവിച്ചിട്ടാണ് ഓരോ പക്ഷികളെയും മൃഗങ്ങളെയും ഇയാള് വധിച്ചുകൊണ്ടിരിക്കുന്നത്, കൊന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു വ്യക്തിയാണ് ഇപ്പൊ എന്ന് പറയണത്, എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയണം. അപ്പൊ നാരദ മഹർഷി പറയും, ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട്. എന്താ പറഞ്ഞെടുക്ക? രാമാന്ന് ജപിക്കാൻ പറയും, രാമാന്ന് ജപിക്കാൻ പറയും. പക്ഷെ ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ എന്താണ്? അതിനും ഭഗവാന്റെ കാരുണ്യം വേണം അല്ലെ. ഒട്ടും അല്ലാത്തവർക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ പോലും സാധിക്കില്ല. എത്ര ശ്രമിച്ചിട്ടും രാമ എന്ന് പറയാനായിട്ട് ഈ രത്നാകരന് സാധിക്കുന്നില്ല. അപ്പൊ ലാസ്റ്റ് നാരദ മഹർഷി ചോദിക്കാണ്, നീ ഏറ്റവും കൂടുതൽ നീ പറയുന്ന വാക്ക് ഏതാണെന്ന് ചോദിക്കും. അപ്പൊ പറയും, മര എന്നാണ് പറയുക. അതായത് ഓരോ പക്ഷികളും അല്ലെങ്കിൽ ഓരോന്നിനും വെടിവെച്ച് കൊല്ലുമ്പോ അത് പെടഞ്ഞ് ചാവും. ആ ചാവണ സമയത്ത് അതിന്റെ ആ പെടച്ചിലുണ്ടല്ലോ, ആ മരണവെപ്രാളം, അത് കാണുമ്പോ ഇയാൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇയാൾ എന്ത് ചെയ്യും? ചാടിക്കൊണ്ട് മര എന്ന് വിളിച്ചു പറയും.
അപ്പൊ പറയും ശരി, നീ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നീ എന്ത് ചെയ്യണം, മര മര എന്ന് പറയാൻ പറയും. നീ പക്ഷെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ടായിരിക്കണം നീ അത് ചെയ്യേണ്ടതെന്ന് പറയും. ഞാൻ പോയിട്ട് വരുന്നത് വരെ നീ ഇവിടെ നിന്നിട്ട് ഭഗവാൻ ഇങ്ങനെ ചെയ്യാൻ പറയും. അങ്ങനെ നാരദ മഹർഷി പോകും. ഈ രത്നാകരൻ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മര മര എന്ന് പറഞ്ഞത് എന്തായി മാറും, രാമ രാമ എന്ന് ആയി മാറാണ്. അങ്ങനെ പിന്നെ കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നാരദ മഹർഷി തിരിച്ചു വരാണ്. അപ്പൊ നാരദ മഹർഷി തിരിച്ചു വരുമ്പോ ദൂരേന്ന് തന്നെ അത്രയും ഭയങ്കര ഇതില് പവറോട് കൂടിയിട്ട് കേൾക്കാണ് ഭഗവാന്റെ നാമം, രാമ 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 എന്ന് കേൾക്കാണ്. അത് അടുക്കും തോറും അതിന്റെ ആ ഒരു ചൈതന്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് ഫുള്ള് ചെതൽപ്പുറ്റൊക്കെ ആയിട്ട് അതിന്റെ ഉള്ളിൽ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പൊ അത് നോക്കുമ്പോഴാണ് ആരാണ്, താനന്ന് നിർത്തിപ്പോയ രത്നാകരനാണത്. അങ്ങനെ നാരദ മഹർഷി അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുകയാണ് അവിടുന്ന്. അപ്പോഴേക്കും അദ്ദേഹം എന്താണ്, ശരിക്കും ആരായിട്ട് മാറി, രത്നാകരൻ ചിതൽപുറ്റിന്ന് വന്നതാണ്. അങ്ങനെയാണ് ആരാവുന്നത്, വാൽമീകി മഹർഷി ആവുന്നത്. ആ വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. അപ്പൊ ഏത് ഗുണത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, തമോ ഗുണത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ആ തമോ ഗുണത്തിൽ ഒരു സാധു, ഒരു സന്യാസി, സാധു എന്ന് വെച്ചാൽ സന്യാസി, ഒരു സന്യാസിയുടെ ഒരു സംസർഗം കൊണ്ടും അതേപോലെ തന്നെ എന്താണ് പറയാ, ആഗ്രഹം, ആ തമോ ഗുണത്തിൽ നിന്ന് മാറണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടും ഒരു സാധു സംഗമത്തിലൂടെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിച്ചു, തമോ ഗുണത്തിൽ നിന്ന് എതിലേക്ക് മാറാൻ സാധിച്ചു, വിശുദ്ധ സത്യത്തിലേക്ക് വരാനായിട്ട് സാധിച്ചു. കാരണം ഭഗവാൻ ആരാധിക്കുന്നവരാരാണ്, വിശുദ്ധ സത്യത്തിലുള്ളവരാണ് ഭഗവാൻ ആരാധിക്കുന്നവര്. സത്വഗുണത്തിലുള്ളവര് ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. അപ്പൊ ആ ഗുണത്തിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിച്ചു, ഈ രത്നാകരൻ എന്ന് പറഞ്ഞ കാട്ടാളന് സാധിച്ചു. അപ്പൊ അതേപോലെ തന്നെ നമ്മള് ആഗ്രഹം കൊണ്ടും അതുപോലെ തന്നെ നമ്മളെ ആ ഒരു എന്താ പറയാ, നമ്മളൊരു നിശ്ചയം, പ്രതിജ്ഞ, അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മളിലുള്ള ആ ഗുണത്തെ നമുക്ക് മുകളിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, ഗുരുദേവ് की जय, നിതായ് ഗൗരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദി പിതാവ് എന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 5 അല്ലെ, 5 സർവയോനിഷു കൗന്ദേയ മൂർധയ സംഭവന്തിയ, അതേതാ ശ്ലോകം? 5 അല്ലല്ലേ, ഏതാണ്? 4 ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർധയ സംഭവന്തിയ ബ്രഹ്മ മഹദ്യോ നിരഹം ബീജ പ്രദാപിത, 4ാമത്തെ ശ്ലോകം. എത്ര തരം ജീവാത്മാക്കളാണ് ആകുള്ളത്? 84 ലക്ഷം. 84 ലക്ഷം. 4 ലക്ഷം കുറയ്ക്കരുത്. 84 ലക്ഷം. 84 ലക്ഷം. അതിൽ 4 ലക്ഷം മനുഷ്യരാണ്. 4 ലക്ഷം മനുഷ്യരാണ്. നമ്മളെ കുറച്ചു നമ്മള്. 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? തേനീച്ച ഏത് ഗുണത്തിൽ വരുന്നതാണ്? സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ജ്ഞാനം സുഖം അറിവ് സുഖം കൊണ്ടും ബന്ധിച്ചിരിക്കുകയാണ് അല്ലെ സത്വഗുണം. 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭക്തിപൂർവമായി ഭഗവത് സേവ ചെയ്തു ഏതൊരു ഭക്തിയുടെ സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ, ഭഗവത് സേവനം ചെയ്യുന്നവർക്ക് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും. ഏതൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. രാജസ സ്വഭാവികൾ അല്ല, താമസ സ്വഭാവികളുടെ ലക്ഷണം എന്താണ്? അജ്ഞാനം, നിദ്ര, ഇതൊക്കെ എന്താണ്? പ്രമാദം. താമസ സ്വഭാവികളുടെ ലക്ഷണാണ്. രാജസ സ്വഭാവികളോ? തൃഷ്ണയുള്ളവരാണ്. അതിയായ ആഗ്രഹം, മറ്റൊരു ഭയങ്കര ആയിരിക്കും അവർക്ക്. ഫലോദിഷ്ട പ്രവർത്തനം. അതെ, അപ്പൊ അവര് അതിനു വേണ്ടിട്ട് ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്യാം. കാരണം അവരെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? കർമ്മങ്ങൾ ചെയ്യണല്ലോ. അപ്പൊ അതായിരിക്കും
ആരുടെ രാജസ സ്വഭാവികളുടെ ലക്ഷണം. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? സത്യലോകം. ബ്രഹ്മലോകം. രണ്ടും പറയാം. 14 ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നത് അവിടെ? ഭഗവാൻ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? ഒന്നാമത്തെ ശ്ലോകം